This is Angelet. Welcome to Study Table. Standard 6, English Unit 2, Cinderella. Part 2. In the previous class, we have seen what happened to Cinderella. A fairy godmother came to help her. Do you remember? Now let's see what have they done. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടായിരുന്നു അല്ലേ ഒരു ഒരു ഫെയറി വന്നായിരുന്നു അല്ലേ ആരെ ഹെൽപ്പ് ചെയ്യാൻ സിൻഡ്രല്ലെ ഹെൽപ്പ് ചെയ്യാൻ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നടന്നതെന്ന് ദേർ ഇസ് എ മൗസ് അപ്പം ഫെയറി ആ ഗോഡ് മദർ സിൻഡ്രല്ലയോട് പറയുകയാണ് പംകിൻ കൊണ്ടുവരാൻ പറഞ്ഞപ്പോഴും അവൾ പംകിൻ കൊണ്ടു കൊടുത്തു അപ്പം ആ പംകിൻ ഒരു കോച്ചായി മാറി വീണ്ടും ചോദിക്കുകയാണ് ദേർ ഇസ് എ മൗസ് ട്രാപ്പ് ഇൻ ദ ബാക്ക് യാർഡ് ഓഫ് യുവർ ഹൗസ് ബ്രിങ് ഇറ്റ് ടു മീ സിൻഡ്രല്ല വെന്റ് ഔട്ട് ആൻഡ് ബ്രോട്ട് ദ മൗസ് ട്രാപ്പ് ഫെയറി ആ ഗോഡ് മദർ സിൻഡ്രല്ലയോട് പറയുവാൻ എൻ്റെ വീടിൻ്റെ പുറകു വശത്ത് പിന്നിൽ ഒരു മൗസ് ട്രാപ്പ് ഉണ്ട് അതായത് എലിക്കെണിയുണ്ട് അത് കൊണ്ടുവരാൻ പറഞ്ഞു There were six mice in it. അതിൽ ആറ് ചുണ്ടലുകൾ ഉണ്ടായിരുന്നു ദ ഫെയറി വേവ് ദ മാജിക് വാൻഡ് ഓവർ ഇറ്റ് ആൻഡ് ഓൾ ദ മൈസ് വെർ ടേൺഡ് ഇൻ ടു സിക്സ് വൈറ്റ് ഹോഴ്സസ് ഫെയറി എന്ത് ചെയ്തു അവരുടെ ആ കമ്പ് കൊണ്ട് കറക്കിയപ്പോഴും എന്ത് പറ്റി ആ മൈസെല്ലാം ചുണ്ടലുകൾ ആറ് വെള്ള കുതിരകളായി മാറി Looking at the coach and the horses, the fairy said, Now we have a coach to travel in and six horses to draw it. But we haven't any footmen. ഇപ്പോൾ നമുക്കൊരു കോച്ചും ഉണ്ട് ആറ് കുതിരകളും ഉണ്ട് കോച്ച് ഓടിക്കാൻ പക്ഷേ നമുക്ക് ആരില്ല നമുക്ക് കാലാൾഭടന്മാരുണ്ടല്ലോ ഈ ഇങ്ങനെ നിൽക്കുന്നത് അവർ ഇല്ല ഗോ അഗെയിൻ ഇൻ ടു ദ ഗാർഡൻ ആൻഡ് യു വിൽ ഫൈൻഡ് സിക്സ് ലിസേർട്സ് ബിഹൈൻഡ് ദ വാട്ടറിംഗ് പോട്ട് ഡ്രിങ്ക് ദം നീ ഒരു കാര്യം ചെയ്യുന്നു എന്ത് ചെയ്യണം ആ ഗാർഡനിൽ ബാക്കിൽ പോയി എന്ത് കാണാൻ പറ്റും ഈ വെള്ളം ഒഴിക്കുന്ന കുടമുണ്ട് അതിൻ്റെ പുറകിൽ എന്തുണ്ട് ആ കുടത്തിൻ്റെ പുറകിൽ ആറ് പല്ലികളുണ്ട് അതിനെ കൊണ്ടുവരാൻ പറഞ്ഞു When Cinderella brought the lizards, the fairy changed them into footmen. Cinderella എന്ത് ചെയ്ത് ആ ലിസർട്സിനെ കൊണ്ടുവന്നപ്പോൾ എന്ത് പറ്റി ഫെയറി അതിനെ എന്തുമായി മാറ്റി ഫുഡ്മെൻ ആയിട്ട് കാലാൾഭടന്മാരായിട്ട് മാറ്റി ദ ഫുഡ്മെൻ ബൗഡ് അറ്റ് ഹർ ഈ കാലാൾഭടന്മാർ എന്ത് ചെയ്ത് ബോഡി ഗാർഡ് പോലുള്ളവർ അവരെന്ത് ചെയ്തു അവർ വണങ്ങി ദേ വോർ ബ്ലൂ ആൻഡ് യെല്ലോ ക്ലോത്ത്സ് അവരുടെ അവർക്ക് യൂണിഫോം ഒക്കെ ഉണ്ട് ഏത് കളറിലായിരുന്നു ബ്ലൂവും നീലയും മഞ്ഞയും സിൻഡ്രല്ല വാസ് വെരി ഹാപ്പി ടു സീ ദം സിൻഡ്രല്ലയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അവരെല്ലാം കണ്ടപ്പോഴേ ബട്ട് ഷീ ബിക്കെയിം സാഡ് വെൻ ഷീ ലുക്ക് അറ്റ് ഹർ ക്ലോത്ത്സ് ബട്ട് ഐ കനോട്ട് ഗോ ഇൻ ദിസ് റാക്സ് ഷീ സെഡ് സിൻഡ്രല്ലയ്ക്ക് ഭയങ്കര സന്തോഷമായി പക്ഷേ അതേസമയം അവൾക്ക് വിഷമമായി എന്ത് പറ്റി അവളുടെ തുണി കണ്ടിട്ട് അവൾ പറയും ഈ അഴുക്ക തുണിയിൽ ഈ ഇത്രയും പഴം തുണിയിൽ ഞാൻ എങ്ങനെ പോകും ഞാൻ ഐ വിൽ ഗിവ് യു വണ്ടർഫുൾ ക്ലോത്ത്സ് ദ ഫെയറി സെഡ് അപ്പോൾ ഫെയറി പറയൂ ആ മാലാഖ പറഞ്ഞു ആ ഞാൻ നിനക്ക് നല്ല അടിപൊളി തുണികൾ തരാം The fairy touched Cinderella with a magic wand. Her rags changed into beautiful clothes of silk and gold. A fairy endu edu avale aa magic vadi kond avale tottappulu avalde aa palaye thuni ella endayi maari nalla manoharamaya pattindeyum swarnathinte thuniyayi maari. There were diamonds in her hair. Avalde mudiyil endundayirunnu diamondukal vannu ആ കല്ലുകൾ രത്നക്കല്ലുകൾ വന്നു ആൻഡ് ഷീ വോർ ടു പ്രിറ്റി ഗ്ലാസ് ഷൂസ് അവളുടെ കാലിലുള്ള ചെരുപ്പ് എങ്ങനത്തെ ആയിരുന്നു നല്ല ഗ്ലാസിൻ്റെ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ഷൂസ് ആയിരുന്നു ദ ഫെയറി സെഡ് യു ക്യാൻ ഗോ ടു ദ ബോൾ നൗ ബട്ട് റിമെമ്പർ ദ മാജിക് എൻഡ്സ് അറ്റ് 12 o'clock യു മസ്റ്റ് റിട്ടേൺ ഹോം ബിഫോർ ദറ്റ് ടൈം നിനക്ക് ഇനി എവിടെ പോകാം ആ ബോൾ ആ ഫംഗ്ഷനിൽ പോകാം പക്ഷെ ഒരു കാര്യം നീ ഓർക്കണം 12 o'clock നിൻ്റെ മാജിക് എല്ലാം തീരും അതിനു മുൻപേ നീ എന്ത് ചെയ്യണം വീട്ടിലേക്ക് മടങ്ങി വരണം സിൻഡ്രല്ല വെന്റ് ടു ദ ബോൾ ഡ്രസ്ഡ് ഇൻ വണ്ടർഫുൾ ക്ലോത്ത്സ് ഷീ റോഡ് ഇൻ റെഡ് കോച്ച് സിക്സ് ഫുട്മെൻ വെയിറ്റഡ് ഓൺ ഹർ എന്ത് ചെയ്തു സിൻഡ്രല്ല ആ മനോഹരമായ വസ്ത്രമൊക്കെ ധരിച്ച് ആ വേഷത്തിൽ അവൾ എങ്ങോട്ട് പോയി ബോളിലേക്ക് ഫംഗ്ഷനിൽ പോയി എങ്ങനെയായി പോയത് റെഡ് കോച്ചിലാണ് പോയത് സിക്സ് ഫുട്മെൻ വെയിറ്റഡ് ഓൺ ഹർ അവൾ അവിടെ കോച്ചിൽ നിന്ന് ഇറങ്ങി ബോളിലേക്ക് പോയപ്പോൾ ആ ബോഡി ഗാർഡ്സ് എന്ത് ചെയ്ത് അവരിങ്ങനെ വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുകയായിരുന്നു ഇൻ ദ ബോൾ റൂം ഷീ ലുക്ക് ലൈക്ക് എ പ്രിൻസസ് ആ ഫംഗ്ഷനിൽ അവളെ കാണുമ്പോഴെങ്ങനെയാണ് ഒരു രാജകുമാരിയെ പോലെയായിരുന്നു അവളെ കാണാൻ നത്തിങ് വാസ് ദെൻ ഹേർഡ് ബട്ട് എ കൺഫ്യൂസ്ഡ് നോയ്സ് പിന്നെ അവിടെ ഇവളെ കണ്ടിട്ട് ഓരോരുത്തരും എന്തൊക്കെയാ പറയുന്നത് ആകെപ്പാട് എല്ലാവരും ഭയങ്കര കൺഫ്യൂഷനിലായിരുന്നു അവർ പറയും ഹൗ ബ്യൂട്ടിഫുൾ ഷീ ഈസ് ഹൗ ബ്യൂട്ടിഫുൾ ഷീ ഈസ് നോക്കി എത്ര മനോഹരമാണ് എത്ര സൗന്ദര്യം അവളെ കാണാൻ എത്ര സുന്ദരിയാണ് അവൾ ദ പ്രിൻസ് നോട്ടീസ്ഡ് ഹെർ അറ്റ് വൺസ് പ്രിൻസ് എന്ത് ചെയ്ത് ആ രാജകുമാരൻ ഒരിക്കൽ അവളെ ഇങ്ങനെ നോക്കി ഹി ഡാൻസ്ഡ് ഒള്ളി വിത്ത് ഹർ ആ രാജകുമാരൻ്റെ പോലും ശ്രദ്ധ ആരുടെ മേൽ പോയി സിൻഡ്രല്ലയുടെ മുകളിൽ പോയി സിൻഡ്രല്ല എന്ത് ചെയ്തു സിൻഡ്രല്ലയോട് കൂടെ മാത്രമേ ഇപ്പോഴും ആര് ഡാൻസ് കളിക്കുന്നുള്ളൂ പ്രിൻസ് ഡാൻസ് കളിക്കുന്നുള്ളൂ ഹർ സിസ്റ്റേഴ്സ് വെർ നൗ ജെലസ് ഓഫ് ഹർ ആ സഹോദരിമാർക്ക് ഭയങ്കര കുശുമ്പ്
അസൂയ തോന്നി. ബട്ട് ദി ഡിഡ് നോട്ട് റിക്കഗ്നൈസ് സിൻഡ്രേല. പക്ഷെ അവർക്ക് അറിഞ്ഞുകൂടായിരുന്നു ഈ രാജകുമാരി ആരാ, സിൻഡ്രേലയാണെന്നുള്ള കാര്യം അവർക്കറിയത്തില്ലായിരുന്നു. ഷി വെന്റ് ഓൺ ഡാൻസിങ് ആൻഡ് ഫോർഗോട്ട് അബൌട്ട് ദ ടൈം. നമ്മുടെ സിൻഡ്രേലയ്ക്ക് എന്ത് പറ്റി, അവൾ ഇങ്ങനെ നല്ല സന്തോഷത്തോടെ ഡാൻസ് കളിച്ചോണ്ടിരുന്നു. പക്ഷെ അവളൊരു കാര്യം മറന്നു, സമയം പോയത് അവള് മറന്നുപോയി. ദെൻ ദ ക്ലോക്ക് സ്റ്റാർട്ടഡ് ടു സ്ട്രൈക്ക് 12. അപ്പോഴാണ് ക്ലോക്കിൽ എന്താ ക്ലോക്കിൽ എന്തോ 12 മണി അടിക്കുന്ന ശബ്ദം കേട്ടത്. ഷീ നൗ റിമെമ്പർ ദ വേർഡ്സ് ഓഫ് ദ ഫെയറി. അവൾക്ക് അപ്പോൾ ഓർമ്മ വന്നു, ദൈവമേ അയ്യോ ആ ഫെയറി എന്നോട് പറഞ്ഞായിരുന്നല്ലോ 12 മണിക്ക് മുമ്പേ എവിടെ പോകണം, വീട്ടിൽ തിരിച്ചു വരണം അല്ലേ, അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നേ, മാജിക്ക് തീരത്തില്ലേ, പഴയതുപോലെ ആകത്തില്ലേ എല്ലാം. ഷീ ബൗഡ് ടു ദ പ്രിൻസ് ആൻഡ് റാൻ ക്വിക്ക്ലി ഔട്ട് ഓഫ് ദ ബോൾ റൂം. അവൾ പെട്ടെന്ന് എന്ത് ചെയ്ത്, 12 മണി അടിക്കുന്ന കാര്യമോർത്ത് പെട്ടെന്ന് അവൾ പ്രിൻസിൻ്റെ മുമ്പിൽ ഇങ്ങനെ വണങ്ങിയിട്ട് അവൾ ഓടി റാൻ ക്വിക്ക്ലി ഔട്ട് ഓഫ് ദ ബോൾ റൂം. ആ ബോൾ റൂമിൽ നിന്ന് അവൾ ഓടി പുറത്തേക്ക് പോയി. Arriving home, she ran to seek out her godmother to tell everything that had happened at the ball. വീട്ടിലേക്ക് വന്നപ്പോൾ അവൾ എന്ത് ചെയ്തു, ഓടി ആരെ കാണാനാണ് പോയത്, ആ ഗോഡ്മദറിനെ, ആ ഫെയറിയെ കാണാൻ പോയി. എന്തിനാ ആ ബോളിൽ ആ ഫംഗ്ഷനിൽ നടന്ന കാര്യങ്ങൾ പറയാൻ. ഷീ സെഡ് ദാറ്റ് ഷീ ഹാർട്ട്ലി വിഷ് ദ ഷീ കുഡ് ഗോ ടു ദ ബോൾ ദ നെക്സ്റ്റ് ഡേ ആസ് വെൽ ബിക്കോസ് ദ പ്രിൻസ് ഹാഡ് ഇൻവൈറ്റഡ്. എന്നിട്ട് നമ്മുടെ സിൻഡ്രേല പറയുവാ, ആ രാജകുമാരൻ എന്നെ വിളിച്ചിട്ടുണ്ട് നാളെയും ഡാൻസ് കളിക്കാൻ, എനിക്ക് നാളെയും പോകാൻ ആഗ്രഹമുണ്ട് ഫെയറി. ദെൻ ഹർ ടു സിസ്റ്റേഴ്സ് നോക്ക്ഡ് അറ്റ് ദ ഡോർ. ആ ടൈമിൽ അവിടെ ആര് വന്നു, ഓർമ്മയുണ്ട് ഡാൻസിൽ പോയ രണ്ട് സഹോദരിമാരെ, യെസ് അവർ വീട്ടിലേക്ക് തിരിച്ചു മടങ്ങി വന്നു. സിൻഡ്രേല റാൻ ആൻഡ് ഓപ്പൺ ദ ഡോർ. സിൻഡ്രേല എന്ത് ചെയ്തു, സിൻഡ്രേല ഓടിപ്പോയി കതക് തുറന്നു. യു സ്റ്റേഡ് സച്ച് എ ലോങ് ടൈം, ഷീ ക്രൈഡ് ഗേപ്പിംഗ് റബ്ബിംഗ് എ റൈസ് ആൻഡ് സ്ട്രെച്ചിങ് ഹെർസെൽഫ് ആസ് ഇഫ് ഷീ ഹാഡ് ബീൻ സ്ലീപ്പിംഗ്. എന്നിട്ട് നമ്മുടെ സിൻഡ്രേല കുട്ടി എന്ത് പറഞ്ഞു, അവൾ കഥ തുറന്നിട്ട് പറയുവാ, ഓ നിങ്ങൾ ഇത്രയും താമസിച്ചാണല്ലോ വന്നത്, ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ തിരുമ്മി കോട്ട് വയക്കിയിട്ട് ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ നൂത്ത് ഉറങ്ങി എണീക്കുന്ന പോലെ, ഉറങ്ങി ഇപ്പം എണീറ്റ് വന്നതുപോലെയാണ് അവൾ എന്ത് ചെയ്തത്, അഭിനയിച്ച് ഇങ്ങനെ നിൽക്കുക. ഓ നിങ്ങൾ ഇത്രയും സമയമായോ, താമസിച്ചാണോ വന്നത് എന്ന് ആര് ചോദിച്ചു, സിൻഡ്രേല ചോദിച്ചു. എന്നിട്ട് അപ്പം നമ്മൾ എവിടം വരെ കണ്ടത്, ഇവിടം വരെ കണ്ടു. നമുക്കിതിൻ്റെ കുറച്ച് മീനിങ്സ് നോക്കാം. നെക്സ്റ്റ് പാർട്ടും കൂടി, നെക്സ്റ്റ് പേജും കൂടി കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ മീനിങ്സ് നോക്കാം. ഇഫ് യു ഹാഡ് ബീൻ അറ്റ് ദ ബോൾ, സെഡ് വൺ ഓഫ് എ സിസ്റ്റേഴ്സ്, യു വുഡ് നോട്ട് ഹാവ് ബീൻ ടയേർഡ് വിത്ത് ഇറ്റ്. നീ ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ, ആ ഫംഗ്ഷനിൽ വന്നിരുന്നെങ്കിൽ നിനക്ക് ക്ഷീണമൊന്നും തോന്നത്തില്ലായിരുന്നു. അറിയാമോ ഇത്രയും എത്ര ടൈം ആയാലും നമുക്ക് തോന്നത്തേനും, അത്രയ്ക്ക് നല്ല രസമാണ് നമുക്ക് ഫംഗ്ഷനിൽ പോകുമ്പോൾ. നീ ഇവിടെ കിടന്ന് ഉറങ്ങുന്നതും കൊണ്ടാണ് നിനക്ക് അതിൻ്റെ രസമൊന്നും അറിഞ്ഞുകൂടാ. ദ ഫൈനസ്റ്റ് പ്രിൻസസ് വാസ് ദേർ, ദ മോസ്റ്റ് ബ്യൂട്ടിഫുൾ ദാറ്റ് മോർട്ടൽ ഐസ് ഹാവ് എവർ സീൻ. ഏറ്റവും നല്ല ബ്യൂട്ടിഫുള്ളായ രാജകുമാരി അവിടെ വന്നിരുന്നു. നമ്മൾ ആരും ഇതുവരെ നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള സൗന്ദര്യമായിരുന്നു അവൾക്ക്. സിൻഡ്രേല സീൻ വെരി ഇൻഡിഫറെൻറ്റ് ടു വാട്ട് ദേ സെഡ്. പക്ഷേ സിൻഡ്രേലയാണെന്ന് അവർക്ക് അറിയാമോ, അറിയത്തില്ലായിരുന്നു അല്ലേ. പിന്നെ എന്ത് സംഭവിച്ചു, ഷീ മസ്റ്റ് ദെൻ ബി വെരി ബ്യൂട്ടിഫുൾ ഇൻഡീഡ്, ഹൗ ഹാപ്പി യു ഹാവ് ബീൻ, കുഡ് നോട്ട് ഐ സീ ഹർ, ആ ഡിയർ സിസ്റ്റർ ടു ലെൻ മീ യുവർ യെല്ലോ ഡ്രസ് വിച്ച് യു വെയർ എവറി ഡേ. അപ്പം നമ്മുടെ സിൻഡ്രേല കുട്ടി പറയുവാ, ഓ അപ്പം അത്രയ്ക്ക് നല്ല രസമായിരുന്നു അവളെ കാണാൻ, ഷോ എനിക്ക് ആ പ്രിൻസസിനെ കാണാൻ പറ്റിയല്ലോ, കാണാൻ പറ്റിയില്ല, ഇനി ഒരു കാര്യം ചെയ്യാമോ സിസ്റ്റർ, സഹോദരി എനിക്ക് ആ യെല്ലോ ഡ്രസ്സ് തരുമോ, എന്നും നീ ഇടുന്ന യെല്ലോ കളറിലെ ഡ്രസ്സ് എനിക്ക് തരുമോ. യെസ് ടു ബി ഷുവർ, ക്രൈഡ് എ സിസ്റ്റർ. ഹാ പിന്നെന്താ, ലെൻ മൈ ക്ലോത്ത്സ് ടു സച്ച് എ ഡേർട്ടി സിൻഡർ വെഞ്ച് ആസ് യു ആർ. ആഹാ കൊള്ളാമല്ലോ, നിന്നെപ്പോലുള്ള ഈ ചാരവും ദേഹത്തെല്ലാം പൊടിയും പടർന്നു കിടക്കുന്ന നിനക്ക് ഞാൻ എൻ്റെ തുണി തരാനോ. ഐ ഷുഡ് ബി സച്ച് എ ഫൂൾ, ഞാനെന്താ അത്രയ്ക്ക് ഫൂൾ ആണോ. ദ എൻ്റയർ ഫാമിലി ബേസ്റ്റ് ഇൻ ലാഫ്റ്റർ. ഇത് പറഞ്ഞിട്ട് എന്ത് പറ്റി, ഇത് കേട്ടപ്പോൾ ആ ഫുൾ അവളുടെ ആ അമ്മയും സ്റ്റെപ്പ് മദറും ആ സിസ്റ്റേഴ്സും എല്ലാവരും പൊട്ടി ചിരിക്കുമായിരുന്നു. ദ നെക്സ്റ്റ് ഡേ ദ ടു സിസ്റ്റേഴ്സ് വെയർ ദ ബോൾ ആൻഡ് സോ വാസ് സിൻഡ്രേല ഡ്രസ്ഡ് ഈവൻ മോർ മാഗ്നിഫിഷ്യന്റ്ലി ദാൻ ബിഫോർ. അടുത്ത ദിവസം ആയപ്പോൾ എന്ത് പറ്റി, അടുത്ത ദിവസം വീണ്ടും വൈകുന്നേരം അവർ ഫംഗ്ഷനിൽ പോയി. അപ്പോഴെന്ത് പറ്റി, ഇപ്രാവശ്യം സിൻഡ്രേല എങ്ങനെ വന്നത്, കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും മനോഹരമായ ഡ്രസ്സൊക്കെ ഇട്ടാണ് ഇപ്രാവശ്യം വന്നേക്കുന്നത്. ദ പ്രിൻസ് വാസ് ഓൾവേസ് ബൈ ഹർ സൈഡ് ആൻഡ് നെവർ സീസ് ടു ഗീവ് ഹിസ് കോംപ്ലിമെൻറ്റ്സ് ആൻഡ് കൈൻഡ് വേർഡ്സ് ടു ഹെർ.
പ്രിൻസോ ആ രാജകുമാരൻ അവളുടെ സൈഡിൽ നിന്ന് മാറത്തേയില്ലായിരുന്നു. അവളുടെ കൂടെ തന്നെ ഡാൻസ് ചെയ്യുകയും നല്ല നല്ല കാര്യങ്ങൾ അവളെപ്പോഴും ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി സ്തുതിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നോ. ഓ നീ എത്ര സുന്ദരിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അവളെപ്പോഴും അങ്ങ് പുകഴ്ത്തുമായിരുന്നു. സിൻഡ്രേല ഫോഗോട്ട് അബൌട്ട് ദ ടൈം. ആ ടൈമിൽ സിൻഡ്രേല എന്ത് പറ്റി, സിൻഡ്രേല സമയത്തിൻ്റെ കാര്യമൊക്കെ അങ്ങ് മറന്ന് പോയി. ഷി തോട്ട് ദറ്റ് ഇറ്റ് വാസ് നോ ലേറ്റർ ദാൻ 11 വെൻ ഷി കൗണ്ടഡ് ദ ക്ലോക്ക് സ്ട്രൈക്കിംഗ് 12. അവൾ വിചാരിച്ച ഓ 11 മണി ആയി കാണത്തുള്ളായിരിക്കും, പക്ഷെ ശരിക്കും അപ്പോൾ 12 മണി അടിക്കാൻ പോവായിരുന്നു. ഷി ജംപ്ഡ് അപ്പ് ആൻഡ് ഫ്ലെഡ് ആസ് നിമ്പിൾ ആസ് എ ഡിയർ. അവൾ എന്ത് ചെയ്യുന്നു, ഓ മൈ ഗോഡ് 12 മണിയാവുന്നല്ലോ, അവൾ എന്ത് ചെയ്തു പെട്ടെന്ന് ഓടി ചാടി. ഒരു മാൻകുട്ടി എങ്ങനെയാ ചുണയോടെ ഓടിപ്പോന്ന് അതുപോലെ അവൾ പെട്ടെന്ന് സ്പീഡിന് ഓടിപ്പോയി. ഇൻ ഹർ ഹറി ഷി ലെഫ്റ്റ് വൺ ഓഫ് ഗ്ലാസ് ഷൂസ് ഇൻ ദ ബോൾ റൂം. ആ ധൃതിയിൽ എന്ത് പറ്റി, അവളുടെ ഒരു ഷൂ അവിടെ വീണുപോയി, അവൾ അറിഞ്ഞില്ല. ആ ഷി റീച്ച് ദ കോച്ച് ഷി ഹേർഡ് ദ ലാസ്റ്റ് ടിങ് ഡോങ്. 12 മണിയുടെ 12 ഇങ്ങനെ ടിങ് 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 അടിക്കത്തില്ലേ, അതേപോലെ ലാസ്റ്റ് ഡിങ് ഡോങ് അടിക്കുന്നതിന് മുമ്പ് അവൾ എന്ത് ചെയ്തു, പെട്ടെന്ന് ആ കോച്ചിൽ എത്തി. സഡൻലി ദ കോച്ച് ബിക്കേം എ പംപ്കിൻ. അവളതിൽ കയറി പോയ ആ സമയത്ത് എന്ത് പറ്റി, അത് കഴിഞ്ഞപ്പോൾ അത് വീണ്ടും പംപ്കിനായി മാറി. ദ ഹോർസ് ടേൺഡ് ഇൻ്റു മൈസ് ആൻഡ് ദ ഫുഡ് മെൻ ഇൻ്റു ഗ്രീൻ ലെസൺസ്. അങ്ങനെ ആ 12 മണി കഴിഞ്ഞപ്പോൾ എന്ത് പറ്റി, ആ കുതിരകളെല്ലാം ചുണ്ടലികളായി മാറി, അതേപോലെ ആ കാലാൾഭടന്മാരെല്ലാം പല്ലികളായി മാറി. പല്ലികൾ അല്ലെങ്കിൽ ഓന്തായിരിക്കും, ഗ്രീൻ ലിസേർഡ് എന്ന് പറയുമ്പോൾ ഓന്തൊക്കെ മേലിനെല്ലാം ആയിരിക്കാം കേട്ടോ. ഹർ ക്ലോസ് ബിക്കെയിം ദ ഓൾഡ് റാഗ്സ് അഗെയിൻ. അവളുടെ തുണി വീണ്ടും എങ്ങനെയാ പഴയതുപോലെ ആ പഴം തുണിയായി. ബട്ട് ദ വൺ ഷൂ ഓൺ എ ഫുട്ട് വാസ് അൺചേഞ്ച്. പക്ഷെ അവിടെ കാലിൽ കിടന്ന ആ ഒരു ഷൂ ഉണ്ടല്ലോ, അതെങ്ങനത്തെയാ, ഇപ്പോഴും ആ ഗ്ലാസ് ഷൂ ആണ് ഒരു കാലിൽ കിടക്കുന്നത്. ഷീ റീച്ച് ഹോം ബിഫോർ ഹർ സിസ്റ്റേഴ്സ് അറൈവ് സോ ഡിഡ് നോട്ട് നോ അബൌട്ട് എ ഗോയിങ് ടു ദ ബോൾ. അവളുടെ സിസ്റ്റേഴ്സ് വരുന്നതിന് മുമ്പേ തന്നെ അവൾ എവിടെ എത്തി, അവൾ അവളുടെ വീട്ടിൽ മടങ്ങി വന്നു. അതുകൊണ്ട് അവളുടെ സിസ്റ്റേഴ്സിനെ അറിയാൻ കഴിഞ്ഞോ, ഇല്ല. അപ്പം നമുക്ക് ഇന്ന് കണ്ട പോർഷൻ നമുക്ക് കുറച്ച് മീനിങ്സ് ഇനി നോക്കാം. മൗസ് ട്രാപ്പ്, എലിക്കെണി, ബാക്ക്യാർഡ്, വീടിൻ്റെ പുറകുവശം, മൈസ്, ചുണ്ടലികൾ, ഫുഡ്മെൻ, കാലാൾഭടൻ, ലിസർട്സ്, പല്ലികൾ, ബിഹൈൻഡ്, പിന്നിൽ, വാട്ടറിംഗ് പോട്ട്, വെള്ളം ഒഴിക്കുന്ന കുടം, ബൗഡ്, വണങ്ങി, വോർ, അണിഞ്ഞു, റാക്സ്, പഴന്തുണി, റോഡ്, സവാരി ചെയ്യുക, ജലസ്, അസൂയ, റെക്കഗ്നൈസ്, തിരിച്ചറിവ്, ഫൊഗോട്ട്, മറന്നുപോയി, സ്ട്രൈക്ക്, അടിച്ചു, റിമെമ്പേർഡ്, ഓർമ്മിച്ചു, സീക്ക് ഔട്ട്, തേടുക, ഹാർട്ട്ലി, ഹൃദയപൂർവമായി, നോട്ട്, മുട്ടൽ, ഗേപ്പിംഗ്, കോട്ടുവായിടുക, റബ്ബിംഗ്, തിരുമുക, സ്ട്രെച്ചിങ്, നിവർത്തുക, ഫൈനസ്റ്റ്, ഏറ്റവും നല്ല, മോർട്ടൽ, മർത്യൻ, ഇൻഡീഡ്, തീർച്ചയായും, ലെൻഡ്, കടം കൊടുക്കുക, വെൻഡ്, പെണ്ണ്, എൻറ്റയർ, മുഴുവൻ, ബേസ്റ്റ്, പൊട്ടിത്തെറി, മാഗ്നിഫിഷ്യൻലി, രാജകീയ പ്രൗഢിയുള്ള, സീസ്ഡ്, നിലയ്ക്കുക, കോംപ്ലിമെൻറ്റ്സ്, പ്രതിസ്തുതി, ഫ്ലഡ്, ഓടിക്കളയുക, നിമ്പിൾ, ചുണയുള്ള. അപ്പോൾ നമ്മൾ ഇന്നത്തെ പോർഷൻ്റെ മീനിങ്സ് കണ്ടു. ഇനി നമുക്ക് അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഒന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. വാട്ട് ചേഞ്ചസ് അക്കോർഡ് ടു ദ ഫോളോയിങ് തിങ്സ്. എന്തൊക്കെ മാറ്റങ്ങളാണ് താഴെ പറഞ്ഞവയ്ക്ക് സംഭവിച്ചത്? പംകിൻ എന്തായി മാറി? കോച്ചായി മാറി. മൈസ്, വൈറ്റ് ഹോഴ്സസ്, ലിസർട്സ്, ഫുട്മെൻ, റാക്സ് ഓഫ് ബ്യൂട്ടിഫുൾ ക്ലോത്ത് ഓഫ് സിൽക്ക് ആൻഡ് ഗോൾഡ് അല്ലേ. വാട്ട് വിൽ ഹാപ്പൻ ടു സിൻഡ്രേല ഇഫ് ഷി കനോട്ട് റിട്ടേൺ ഹോം ബിഫോർ 12 o'clock. എന്ത് സംഭവിക്കും 12 മണിക്ക് മുമ്പേ സിൻഡ്രേല വീട്ടിൽ മടങ്ങിയെത്തിയില്ലെങ്കിൽ? എന്ത് സംഭവിക്കും? ദ മാജിക് വിൽ എൻഡ് അറ്റ് 12 o'clock അല്ലേ. ആ മാജിക് 12 മണി ആകുമ്പോഴത്തേക്ക് തീരും, അതുകൊണ്ട് തിരിച്ചു വരണം. ഹാഡ് സിൻഡ്രേല അപ്പിയേർഡ് ഇൻ ഹർ ഓൾഡ് ക്ലോത്ത്സ്, ഹൗ വുഡ് ദ പ്രിൻസ് ഹാവ് ട്രീറ്റഡ്. ഇനി നോക്കിയേ ഈ ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്. സിൻഡ്രേല അവളുടെ പഴയ ആ പഴം തുണിയൊക്കെ ഇട്ടുകൊണ്ട് വന്നിരുന്നെങ്കിൽ പ്രിൻസ് അവളെ എങ്ങനെയായിരിക്കും അവളോട് പെരുമാറുന്നത്, എങ്ങനെ ട്രീറ്റ് ചെയ്യുമായിരിക്കും? ഹി മൈറ്റ് നോട്ട് ലൈക്ക് ഹർ അല്ലേ. ചിലപ്പം ഇഷ്ടപ്പെടണമെന്നുണ്ടോ? ഇല്ലായിരിക്കാം. വൈ ഡിഡ് സിൻഡ്രേല പ്രിറ്റൻഡ് ടു ബി അസ്ലീപ്. എന്തുകൊണ്ടായിരിക്കും സിൻഡ്രേല ഉറക്കത്തിൽ എണീക്കുന്ന പോലെ, എണീറ്റ് വന്നതുപോലെ ആക്ട് ചെയ്യാൻ കാരണം? എന്താ അങ്ങനെ കാണിച്ചത്? അല്ലെങ്കിൽ ദേ വുഡ് ഹാവ് കം ടു നോ ദ ട്രൂത്ത് അല്ലേ. അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ അവർക്ക് സത്യം മനസ്സിലാവത്തില്ല, ഇവിടെ ഇത്രയും നേരം എവിടെയായിരുന്നു അവർ ചോദിക്കത്തില്ല. അതുകൊണ്ടാണ് അവൾ എന്ത് ചെയ്തത്, ഉറക്കം നടിച്ച പോലെ കാണിച്ചത്. പിന്നെ അടുത്ത് എന്താ അവിടം വരെ ഉള്ളത്. സിൻഡ്രേല ഫോർഗോ ദ വേർഡ്സ് ഓഫ് എ ഫെയറി ഗോഡ് മദർ ഓൺ ദ സെക്കൻഡ് ഡേ. വാട്ട് മേ ബി ദ റീസൺ? സിൻഡ്രേല രണ്ടാമത്തെ ദിവസം വോൾ ഫംഗ്ഷനിൽ പോയപ്പോഴും അവൾ എന്ത് മറന്ന്, സെക്കൻഡ് ഡേയിൽ അവൾ മറന്നുപോയി ആ 12 മണിക്കുള്ള തിരിച്ചു പോകണം എന്നുള്ള കാര്യം. എന്തായിരിക്കും കാരണം, അവൾ മറക്കാൻ എന്തായിരിക്കും കാരണം?
ഷി വാസ് ഡീപ്ലി എൻഗ്രോസ്ഡ് ഇൻ ദ ഡാൻസ് വിത്ത് ദ പ്രിൻസ് അല്ലേ. അവൾ പ്രിൻസിൻ്റെ കൂടെയുള്ള നൃത്തത്തിൽ അവൾ മറന്നതായിരിക്കാം അല്ലേ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. സോ സീ യു നെക്സ്റ്റ് ടൈം ഇൻ ദ നെക്സ്റ്റ് ക്ലാസ്. ടിൽ ദെൻ ബൈ. താങ്ക് യു.